من دردة والتي بكرنا عند موانا ساره من بعضي لورقنا ساره വണ്ടിക്കെത്തി ഹോസ്പിറ്റലിലേക്ക് ചെങ്ങനും വയറുന്ന പണി തീർന്നു
ഹൈദരാബാദിലെ വെറ്ററി ഡോക്ടറെ ആക്രമിച്ച് അവരെ ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രതികളെ പോലീസ് എൻകൗണ്ടർ ചെയ്തിരിക്കുന്നു. അത് രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു വാർത്തയെ നിങ്ങൾ എങ്ങനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? ഇന്ത്യയെ പോലത്തെ ഇതുപോലത്തെ രാജ്യത്തില് നിയമങ്ങൾ ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ സംഭവിക്കുന്നത്. ഇപ്പൊ പോലീസ് എടുത്ത പോലത്തെ നീക്കങ്ങൾ ഇനി ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യയിലെ നിയമങ്ങൾ ശക്തിപ്പെടും. അതുപോലെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ നമുക്ക് ഒരുപാട് കുറയ്ക്കാനായിട്ട് വരും. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇന്നലെ നടന്നത്. തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇന്ത്യയിൽ നടന്നു വന്നിരുന്നത് ആ ചേച്ചി പറഞ്ഞതുപോലെ സൗമ്യ കേസായാലും ഡൽഹി കേസായാലും ഒരുപാട് വൈകി അവസാനം അവർക്ക് തന്നെ രക്ഷപ്പെടാനുള്ള വഴികൾ, നൂൽ വഴികൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഉണ്ട്. പക്ഷേ ഈ കേസാണെങ്കിൽ അപ്പം തന്നെ ഓൺ ദ സ്പോട്ട് കൊല്ലുന്നതിലൂടെ അതൊരു എന്താ പറയുക, ഒരു മോഡലാണ്. ഇനി ആരെങ്കിലും ചെയ്താൽ ഇങ്ങനെ ആയിരിക്കാം ഒരു പക്ഷെ നിങ്ങളുടെ അവസ്ഥ എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു നടപടിയെ തികച്ചും സന്തോഷത്തോടെയാണ് ഞാൻ സ്വീകരിക്കും. കാരണം ആ കുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ആ കുട്ടിക്ക് ജീവൻ മാത്രമല്ല ആ കുട്ടിയുടെ കുടുംബത്തിനുള്ള പ്രതീക്ഷ കൂടിയാണ് ഇല്ലാണ്ടായത്. ആ ഒരു സാഹചര്യത്തിൽ ആ കുട്ടിയുടെ കുടുംബത്തിന് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു ഇതാണ് തെലങ്കാന സർക്കാർ നൽകിയത്. ഞാൻ അതിനോട് യോജിക്കുന്നു.